ഹലോ, നമ്മൾ ഈ റൂബിക്സ് ക്യൂബ് എത്രയും പെട്ടെന്ന് റെഡിയാക്കാനാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ഇവിടെ നമ്മൾ കളർ സെലക്ട് ചെയ്യാം, മഞ്ഞ. അതേ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് ഇത് പ്ലസ് ആക്കാം, മഞ്ഞ ഫുൾ പ്ലസ് ആക്കി എടുക്കാം. ഒരു മഞ്ഞയിന് രണ്ടായി, മൂന്നായി, നാലായി, 4 മഞ്ഞ. പിന്നെ അതേ ഇതിൽ ഒരു കളർ ഇവിടെ സെലക്ട് ചെയ്യുക. ഇത് സെലക്ട് ചെയ്തിട്ട് 2 വട്ടം ഡൗൺ ആക്കുക. അതേപോലെ ഇവിടെ മുകളിൽ മഞ്ഞയിൽ സെറ്റ് ആക്കുക, 2 വട്ടം തിരിക്കുക. അതേപോലെ ചുവപ്പിൽ ഇവിടെയാണ് മഞ്ഞയിൽ 2 വട്ടം തിരിക്കുക. അതേപോലെ പച്ചയിൽ അപ്പോൾ 2 വട്ടം തിരിക്കുക. ഇവിടെ നേരെ നോക്കുമ്പോൾ ഇവിടെ പ്ലസ് ആയി, ഇവിടെ കറക്റ്റ് കളർ കിട്ടി. പിന്നെ ഈ 4 മൂലയാണ് ഇനി ശരിയാക്കാനുള്ളത്. ഇനി നമ്മൾ മഞ്ഞൻ്റെ കറക്റ്റ് സ്ഥലം ഉണ്ടോ, അടി പച്ചാണ് ഇവിടെ എത്തുന്നുണ്ട് ഈ സൈഡ്. അങ്ങനെ 4 സൈഡ്. ഇവിടെ ഫുൾ സെറ്റായി. പിന്നെ ഇവിടെയാണ് ഈ 2 ഭാഗം ഇവിടെ. പിന്നെ ഈ പച്ച റെഡിയാണ്. വെള്ള സൈഡ് ഈ നീല ഇവിടേക്ക് കൊണ്ടുവരണം. ഈ നീല ഇവിടേക്ക് കൊണ്ടുവരണമെങ്കിൽ നേരെ ഈ ഓപ്പോസിറ്റ് തിരിക്കാം. എന്ത് ചെയ്യാം, കറക്റ്റ് ഇതിവിടെ എത്തില്ലേ. പിന്നെ അതേപോലെ തന്നെ ചുവപ്പ് പഠിപ്പിച്ചോ. ചുവപ്പും ഇവിടെ എത്തിക്കണമെങ്കിൽ ഇങ്ങോട്ടേക്ക് തിരിക്കുക. ഓക്കെ, ചുവപ്പ് ഇവിടെ എത്തി. പിന്നെ ഇതിങ്ങനെ കളർ മാറിയതാണ്, 2 കളർ മാറിയതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഒന്നുകൂടി നമ്മൾ വെറുതെ ഒന്ന് അതിനെ ഇറക്കാനും വേണ്ടിയിട്ടൊരു കളി. അപ്പം ആ കളർ ഇവിടെ ഉണ്ട് ഉണ്ടോ, ഈ കളർ ഇവിടെ എത്തിക്കണം. ചുവപ്പാണ്. രണ്ട് ലെയർ കറക്റ്റായി. പിന്നെ ഇവിടെ ഇപ്പം നമ്മളെല്ലാം കാണുന്നത്. ഇതിപ്പോൾ മൈനസ് ആക്കണം. മൈനസ് ആക്കണമെങ്കിൽ ഫസ്റ്റ് ഇങ്ങനെ ഓക്കെ, മൈനസായി. ഇനി പ്ലസ് ആക്കും. പ്ലസ്സായി. ഇനി നമ്മൾ ഇവിടെ കളർ സെയിം ആക്കുക. ഏതൊക്കെ കളർ സെയിം ആവും നോക്കാം. നീലയും ചുവപ്പുമായി. ഇനി ഇത് രണ്ടുമാണ് ആവാത്തത്. ഈ 2 ആവാത്ത സ്ഥലം എടുത്തിട്ട് നേരെ ഒന്ന് ഇങ്ങോട്ട് തിരിക്കാം. ഞാൻ 2 എണ്ണം അടിയിലൊന്ന് ഉണ്ടല്ലേ. ബോഡിയൊക്കെ ആയി. പിന്നെ 4 മൂലയാണ് ഇനി റെഡിയാക്കാറുള്ളത്. ഓൾറെഡി ഈ മൂലയിൽ കളറെല്ലാം ഉണ്ട്. വെള്ള ഇവിടെയാണ്, ചുവപ്പ് ഇതാണ്, നീല ഇവിടെയാണ്.
പിന്നെ ഈ മൂന്ന് നീലാണ് പിന്നെ റെഡിയാക്കാറുള്ളത്. ഒക്കെ കറക്റ്റാണ് ഇപ്പം. പിന്നെ എന്ത് ചെയ്യുക, ഇതിങ്ങനെ ഓരോ സെയിം ആയിട്ടുണ്ടെങ്കിൽ നീലവിടെ, വെള്ളവിടെ, ചുവപ്പ് ഇവിടെ, അതേപോലെ തന്നെ പച്ചവിടെ, വെള്ളവിടെ, ചുവപ്പ് ഇവിടെ, അതേപോലെ തന്നെ എല്ലാ കളറും ഇവിടെ അതേ സെയിം എടുത്തിട്ടുണ്ട്. പിന്നെ കളർ റെഡി ആക്കണമെങ്കിൽ ഫസ്റ്റ് ഡൗൺ ചെയ്യുക, ഉണ്ടാക്കുക, അതേപോലെ തന്നെ എല്ലാ പ്രോസസ്സും. വെള്ളമാണ് വെള്ളമായി. പിന്നെ അടുത്തെടുക്കുക, അതുമായി. അതുമായി. അപ്പം എന്ത് ചെയ്യാം, കറക്റ്റായി.